was sagst du zu dem Wagen da? Ein totschickes Ding, was? Ach, du immer mit deinen Autos. Ich möchte frühstücken. Ach, du denkst immer nur ans Essen. Namaskaram. BMW എന്ന കാറിനെ നാം തിരിച്ചറിയുന്നത് അതിൻ്റെ മൂന്നക്ഷരം മാത്രം കൊണ്ടല്ല, അതിൻ്റെ മാസ്മരികമായ രൂപഭംഗി കൊണ്ടാണ്, അതിൻ്റെ നിമഗ്നമായ പ്രതലങ്ങൾ കൊണ്ടാണ്, കുലീനമായ കായികക്ഷമതയെ ഉൾക്കൊള്ളുന്ന അതിൻ്റെ മുൻപിലേക്കുള്ള ഊന്നൽ കൊണ്ടാണ്, വരയിലെ കൃത്യത കൊണ്ടാണ്. ചടുലതയെ സമന്വയിപ്പിക്കുന്ന ആകാരഭംഗി കൊണ്ടാണ്, നിശ്ചലതയിലും വേഗത്തെ ആവാഹിക്കുന്ന രൂപമാണ് BMW. ഏത് കോണിൽ നിന്നും കണ്ടാൽ നമുക്കറിയാം ഇത് സത്യമാണ്. ഇനി BMW ഡിസൈൻ ഘടകങ്ങൾ നോക്കാം. ആദ്യമായി BMW ആകർഷണ കേന്ദ്രമായ ലോഗോ. റാബ് മോട്ടോർ വർക്സിൽ നിന്നാണ് BMW ഉണ്ടായത്. 1917 ബവേറിയയിൽ. BMW ലോഗോയുടെ പ്രചോദനം ബവേറിയയുടെ ദേശീയ പതാകയിൽ നിന്നായിരുന്നു. അടുത്തതായി BMW കിഡ്നി ഗ്രിൽ. ഇത് ആദ്യമായി ഉപയോഗിച്ചത് ജനീവ അന്താരാഷ്ട്ര മോട്ടോർ ഷോയിൽ പ്രദർശിപ്പിച്ച BMW 303 ആയിരുന്നു. അടുത്തതായി ഹോഫ്മീസ്റ്റർ കിങ്. ഈ ഡിസൈൻ ഘടകം, അതായത് സി പില്ലറിന്റെ വളവ്, ആദ്യമായി അവതരിപ്പിച്ചത് 1961 BMW 1500. ഈ പദത്തിന്റെ ഉദ്ഭവം വില്യം ഹോഫ്മീസ്റ്റർ എന്ന BMW ബോഡി ഡിസൈൻ തലവന്റെ പേരിൽ നിന്നാണ്. മുൻപിൻ വശങ്ങളിലെ വിളക്കുകൾ. BMW കാറുകളിലെ മുൻവശത്തെ വിളക്കുകൾ ഒരു ജോഡി ആയിരിക്കും. അതുപോലെ തന്നെ പിൻവശത്തെ വിളക്കുകൾ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എൽ അക്ഷരം പോലെയാണ്. അവസാനമായി BMW വിശേഷ ലക്ഷണമായ ക്രീസ് ലൈൻ. ഈ ഘടകമാണ് BMW കാറുകൾക്ക് അതിൻ്റെ സവിശേഷമായ കൂർത്ത രൂപം നൽകുന്നത്. അതുകൂടാതെ ഡോറിൻ്റെ പിടികളും ഇതിൽ പൂർണ്ണമായും സംയോജിപ്പിച്ചിരിക്കുന്നു.